തെന്മല ഗ്രാമപഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ ക്ഷീരസംഗമം സംഘടിപ്പിച്ചു. ഉറുഗുന്ന് അൽസലാഹ ഓഡിറ്റോറിയത്തിൽ കഴിഞ്ഞ ദിവസം രാവിലെ 10 പരിപാടി. പുനലൂർ എം എൽ എ പി എസ് സുബാൽ സംഗമം ഉദ്ഘാടനം ചെയ്തു. പ്രവാസികൾ ഉൾപ്പെടെയുള്ളവർ ക്ഷീരകർഷക രംഗത്തേക്ക് കടന്നു വരുന്നതായും സംസ്ഥാനത്ത് ക്ഷീരകർഷകർക്ക് അനുകൂലമായ അന്തരീക്ഷമാണുള്ളതെന്നും എം എൽ എ പറഞ്ഞു. ഇപ്പൊ കോവിഡ് സാഹചര്യം കൂടി കഴിഞ്ഞപ്പോൾ അല്ലെങ്കിൽ കോവിഡ് പശ്ചാത്തലത്തിൽ നിരവധി ആളുകളാണ് കാർഷിക മേഖലയിൽ മൃഗസംരക്ഷണ മേഖലയിൽ ക്ഷീര മേഖലയിലും ഒക്കെ കടന്നത്. നമ്മുടെ പ്രവാസികളായിട്ടുള്ള ധാരാളം ആളുകൾ ഈ മേഖലയിലേക്ക് ഒരു തൊഴിൽ മേഖല എന്ന തരത്തിൽ എല്ലാവർക്കും അവസരം ലഭ്യമാക്കുന്നതിന് വേണ്ടി നിലനിർത്തുന്നതിന് വേണ്ടി ഈ ക്ഷീര മേഖല കാർഷിക മേഖല മൃഗസംരക്ഷണ മേഖല അടക്കമുള്ള മേഖലകൾ വലിയ പ്രാധാന്യത്തോടുകൂടി പരിപാടികൾ ആവിഷ്കരിക്കുന്നുണ്ട്. സംസ്ഥാനത്ത് കൃഷി വകുപ്പും അതുപോലെ തന്നെ ക്ഷീര വികസന വകുപ്പും മൃഗസംരക്ഷണ വകുപ്പും എല്ലാം നിലവിലുള്ള കർഷകരെ സഹായിക്കുന്നതിനും പുതുതായി ഈ മേഖലയിലേക്ക് കടന്നു വരുന്ന കർഷകരെ സഹായിക്കുന്നതിന് വേണ്ടി സംഗമത്തിന്റെ ഭാഗമായി ക്ഷീര കാർഷിക വൃത്തി എങ്ങനെ വിജയകരമാക്കാമെന്ന വിഷയത്തിൽ സെമിനാർ നടന്നു. കേരള ഫീഡ്സ് അസിസ്റ്റന്റ് മാനേജർ അനുരാജ്, ഡയറി ഫാം ഇൻസ്പെക്ടർ റിയാസ്, കേരള ഫീഡ്സ് മാർക്കറ്റിംഗ് മാനേജർ ഷൈനസ് ബാബു എന്നിവർ ക്ലാസുകൾക്ക് നേതൃത്വം നൽകി. സംഗമത്തിൽ കൊല്ലം ജില്ലാ പഞ്ചായത്തിന്റെ കാമധേനു പദ്ധതിയിൽ കോവിഡ് മരണം മൂലം വിധവകളായവർക്ക് പശുവിനെയും കുട്ടിയെയും സൗജന്യമായി നൽകുന്ന വിവരം കൊല്ലം ജില്ലാ പഞ്ചായത്ത് കുളത്തൂപ്പുഴ ഡിവിഷൻ അംഗം എ പി അനിൽകുമാർ അറിയിച്ചു. തെന്മല ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ ശശിധരൻ അധ്യക്ഷനായിരുന്നു. ജനപ്രതിനിധികളായ സജികുമാരി സുഗതൻ, അനീഷ് ടി, ഷീബ എസ്, ആർ ചെല്ലപ്പൻ, സിബിൽ ബാബു, സുജാത, സോജ സനിൽ, വിജയശ്രീ ബാബു, നാഗരാജ്, പൊതുപ്രവർത്തകൻ എ ടി ഫിലിപ്പ് തുടങ്ങിയവർ പങ്കെടുത്തു. ന്യൂസ് ബ്യൂറോ തെന്മല.